നമസ്കാരം, ഒണൈൻഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കനത്തതോടെ മഴക്കെടുതിയിൽ ഇന്ന് മരിച്ചവരുടെ എണ്ണം 6 ആയി. കൊണ്ടോട്ടിയിൽ മണ്ണിടിഞ്ഞു വീണ് 2 പേരും മൂന്നാറിൽ ഒരാളും മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടിയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞാണ് കൈതക്കുണ്ട് സ്വദേശി അനീസും ഭാര്യ സുനീറയും മരിച്ചത്. ഒരു കുഞ്ഞ് മണ്ണിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപകടത്തിൽ 2 കുട്ടികളെ രക്ഷപ്പെടുത്തി. അതേസമയം മൂന്നാറിൽ ഹോട്ടലിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണാണ് ജീവനക്കാരൻ മരിച്ചത് തമിഴ്നാട് സ്വദേശിയാണ്. ഇടുക്കിയിലാകട്ടെ കീരിത്തോടിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ ഒരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇടുക്കിയിൽ വീട്ടിൽ വെള്ളം കയറി വീട്ടമ്മ ഷോക്കേറ്റു മരിച്ചു. മഴ കനത്തതോടെ മുല്ലപ്പെരിയാർ ഉൾപ്പെടെ സംസ്ഥാനത്തെ 33 ഡാമുകളാണ് തുറന്നുവിട്ടിരിക്കുന്നത്. നീരൊഴുക്ക് 2 വർഷത്തിനിടെ ഏറ്റവും ഉയർന്ന തോതിലുമാണ്. പുലർച്ചെ 2:30 ഡാമിലെ ജലനിരപ്പ് 140 അടിയായതിനെ തുടർന്ന് സ്പിൽവേ താഴ്ത്തുകയായിരുന്നു. 4489 ഖനിയടി വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് സമീപ പ്രദേശങ്ങളിൽ നൽകിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതകൾ കണക്കിലെടുത്ത് ആളുകളെ മലയോര മേഖലകളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി തന്നെ വീണ്ടും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. സംസ്ഥാനത്ത് ട്രെയിനുകൾ വൈകി ഓടുകയാണ്. ട്രാക്കിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ട്രെയിനുകളുടെ വേഗവും കുറച്ചു. ആലപ്പുഴ പുറംകടലിൽ മത്സ്യബന്ധന ബോട്ടിൽ വെള്ളം കയറി 3 മത്സ്യത്തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്. 4 പേരെ നാവികസേന ഇതിനോടകം രക്ഷപ്പെടുത്തുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക്, ഒൺ ഇന്ത്യ മലയാളം.